അപ്പം പലരും ചോദിക്കാം ഇത് ഒരു ട്രൂ അല്ലെങ്കിൽ ഒരു കംപ്ലീറ്റ് ഹാർലി അല്ലേ എന്നുള്ള കാര്യം. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മോട്ടോർ വാൾട്ട്. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഗൈസ്, ദേ നമ്മളിന്നൊരു എക്സ്ക്ലൂസീവ് മലയാളത്തിലുള്ളൊരു റിവ്യൂ സെറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. അതായത് ഈ ഒരു ഷോറൂം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഏതാണ് വണ്ടി എന്നുള്ള കാര്യം. അപ്പോൾ ഈ നമ്മുടെ ജൂൺ 2-നും 3-നും ഒരു ക്ലാഷ് റിലീസ് ഉണ്ടായില്ലേ, നമ്മുടെ ട്രയംഫും ഹാർലിയായിട്ട്, നമ്മുടെ ബജാജും ഹീറോ ആയിട്ട്. അപ്പോൾ അതിൽ പിറന്ന ഒരു ഹീറോ അല്ലെങ്കിൽ ഹാർലിയുടെ ഒരു വണ്ടിയാണ് 440X എന്ന് പറഞ്ഞ വണ്ടി. നമ്മുടെ കേരളത്തിൽ ഫസ്റ്റ് ഇതേ നമ്മുടെ ഹാർലി ഡേവിഡ്സൻ്റെ പുറയിലുള്ള നമ്മുടെ കൊച്ചിയിലുള്ള ഷോറൂമിൽ എന്തെങ്കിലും, എറണാകുളത്തുള്ള ഷോറൂമിൽ എന്തെങ്കിലും വന്നിട്ടുണ്ട്. വളരെ എക്സൈറ്റഡ് ആണ് കേട്ടോ. സത്യത്തിൽ എനിക്ക് ഈ ഒരു വണ്ടി കാണണമെന്നാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹം. കാരണം എനിക്ക് ഒരു ലോങ് സ്ട്രോക്ക് എൻജിനോടും അതുപോലെ തന്നെ ഈ ഒരു ഹാർലി ബ്രാൻഡിനോടും ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്. കാര്യം അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ആ ഒരു എന്താ പറയണ്ടേ, ആ ഒരു അവരുടെ ഒരു ലെഗസി കൊണ്ടായിരിക്കാം എനിക്ക് ഹാർലിയോട് പ്രത്യേക ഇഷ്ടം. അപ്പോൾ അതേ നമ്മൾ ഹാർലി ഡേവിഡ്സൻ്റെ ഷോറൂമിൽ വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വണ്ടി ഇതേ അവിടെ ഇരിപ്പുണ്ട്. ഇന്നലെ ആയിരുന്നു ഇതിന് ഇവിടെ ലോഞ്ചും കാര്യങ്ങളൊക്കെ. അപ്പോൾ വളരെ എക്സൈറ്റഡ് ആണ്. നമുക്ക് പോയി നോക്കാം വണ്ടി എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങൾ. ഒരു വാക്ക് അറൗണ്ട് റിവ്യൂ ആണ് കേട്ടോ, ഒരു റൈഡ് റിവ്യൂ എന്നല്ല. റൈഡ് റിവ്യൂ ടെസ്റ്റ് ഡ്രൈവ് അവൈലബിൾ ആകുമ്പോൾ നമുക്ക് എന്തൊക്കെയാലും സെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഓപ്പൺ ആക്കി അപ്പോൾ ഇതാണ് നമ്മുടെ ഹാർലി ഡേവിഡ്സൺ 440X എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ ഹീറോ ആയിട്ട് ഇന്ത്യയിൽ ടൈപ്പായി ഹാർലിയുടെ ടെക്നിക്ക് ഉപയോഗിച്ച് ഹീറോ ആയിട്ട് മാനുഫാക്ചർ ചെയ്ത ഒരു അഡാർ ഐറ്റമാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഹാർലി ഡേവിഡ്സൺ 440X എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നലെ ഇതിൻ്റെ ലോഞ്ചിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞുള്ളൂ കേട്ടോ. അപ്പം എന്തോ പറയണ്ട, ഇതിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻ്റാണ് ഈ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നും പറയാനില്ല. കാര്യം ഞാൻ ഇപ്പോഴാണ് ഇത്രയും റിവ്യൂ, വണ്ടി ഇറങ്ങിയതിന് ശേഷം ഇത്രയും റിവ്യൂവും അതുപോലെ തന്നെ വാക്കറൗണ്ടൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും വീഡിയോയിൽ കാണുന്ന പോലെയല്ല വണ്ടി. നല്ല ഒരു ബൾക്ക് സൈസിലുള്ളൊരു വണ്ടിയാണ് കേട്ടോ ഈ കാണുന്ന ഈ ഒരു 440X എന്ന് പറയുന്നത്. ഈ എൻജിനാണെന്നുണ്ടെങ്കിലും വളരെ വലിയൊരു ഭീമാകരമായിട്ടുള്ളൊരു എൻജിനാണ്. ഇതൊരു എയർ കൂൾഡ് ഓയിൽ പ്ലസ് കൂൾഡ് എൻജിനാണ് കേട്ടോ. അപ്പോൾ ഇതെന്തൊക്കെയാലും നമ്മൾ ഓടിച്ചിട്ടില്ല. ഓടിച്ച ആൾക്കാർ പറയുന്ന ഒരു എന്താ പറയണ്ടേ, ഒരു റിവ്യൂ എന്ന് പറയുന്നത് വളരെ വളരെ ടോർക്കിയസ്റ്റ് ആയിട്ടുള്ള ഒരു ലോങ് സ്ട്രോക്ക് എൻജിനാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഒരു ഷോറൂം പ്രൈസാണ് സത്യത്തിൽ നമ്മളെല്ലാവരും ഞെട്ടിച്ചത്. 2,26,000 രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു വണ്ടിയുടെ പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഒരു സാധാരണക്കാരന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഹാർലി എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. കാര്യം ഈ ഒരു പ്രൈസിൽ ഇനി എല്ലാവർക്കും ഒരു ഹാർലി എന്നുള്ളൊരു സ്വപ്നം എന്തെങ്കിലും എന്താ പറയുക നടക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. സത്യത്തിൽ ഇതിൻ്റെ മെയിൻ്റെനൻസ് ആണെന്നുണ്ടെങ്കിലും ഇനിയിപ്പം എങ്ങനെ ഉണ്ടാകണം എന്നുള്ള കാര്യം നമുക്ക് നോക്കണം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഈ വണ്ടിയുടെ ഒരു ഫുൾ വാക്ക് റൗണ്ടിലോട്ട് എന്തെങ്കിലും കണക്കാം. അതുപോലെ തന്നെ എക്സോസ്റ്റ് നോട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കേൾക്കാം. അപ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് നോക്കാനാണെന്നുണ്ടെങ്കിൽ ഇത് ഹാർലി ഡേവിഡ്സൻ്റെ ആ ഒരു ബാഡ്ജിങ്ങോട് കൂടി വരുന്ന 3 പ്രൊജക്ടർ വരുന്ന ഒരു LED റെട്രോ ടൈപ്പ് തരത്തിലുള്ളൊരു ഹെഡ് ലാമ്പും കാര്യങ്ങളൊക്കെയാണ്. ഹാർലിയുടെ നമ്മുടെ ഫാറ്റ് ബോയ് അതുപോലെ തന്നെ സ്ട്രീറ്റിലൊക്കെ കാണുന്ന പോലെ തരത്തിലുള്ള ഒരു ഇൻഡിക്കേറ്റർ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഫ്രണ്ട് മഡ് ഗാർഡ് ആണെന്നുണ്ടെങ്കിലും ഈ ടയറൊക്കെ ആണെന്നുണ്ടെങ്കിലും വളരെ പ്രീമിയം ഫിനിഷിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. അതിന് പ്രധാനപ്പെട്ടൊരു പങ്ക് വഹിച്ചേക്കുന്നത് നമ്മുടെ MRF ആണ്. MRFൻ്റെ ഈ ഒരു ടയറിൻ്റെ ലുക്ക് അവർ ആ ഒരു പിരേലിയുടെയൊക്കെ ഒരു ലെവലിലോട്ടൊക്കെ ഡിസൈനും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഹാർലിയുടെ വലിയ വലിയ ബിഗ് ബൈക്സിൽ കാണുന്ന തരത്തിലാണ് ഈ ഒരു വണ്ടിയുടെ ടയറിൻ്റെ ഡിസൈൻ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒരു USD ഫോർക്ക് നമുക്ക് കാണാം. വൈബ്രയുടെ ബ്രേക്കും കാര്യങ്ങളൊക്കെ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ DRLും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, അതിമനോഹരമായിട്ടുള്ളൊരു DRL ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇൻഡിക്കേറ്ററിൻ്റെ ആ ഒരു പ്രകാശം നിങ്ങൾക്ക് ഇവിടെ കാണാം. വളരെ നൈസായിട്ടുണ്ട് കേട്ടോ എന്തൊക്കെയാലും. അതുപോലെ തന്നെ ടാങ്കിൻ്റെ ആ ഒരു ഡിസൈൻ നോക്കാനാണെന്നുണ്ടെങ്കിൽ നല്ല ഫിനിഷിങ്ങിൽ വന്നിട്ടുള്ള ഒരു പെയിൻറ്റ് ക്വാളിറ്റിയും ഗ്രാഫിക്സും ആണ് കേട്ടോ. ഹാർലിയുടെ ഒരു ക്വാളിറ്റി നമുക്ക് ഈ ഒരു വണ്ടിയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഹീറോയുടെ ഒരു മാനുഫാക്ചറിങ് ആണ് ഈ വണ്ടിയിൽ വന്നിട്ടുള്ളതെന്നുണ്ടെങ്കിലും നമുക്ക് എന്താ പറയണ്ടേ, ഹാർലിയുടെ മൊത്തത്തിലുള്ള ഒരു ആധിപത്യം അല്ലെങ്കിൽ ക്വാളിറ്റിയാണ് നമുക്ക് ഈ വണ്ടിയിൽ കാണാൻ സാധിക്കുന്നത്. ഒരു തരത്തിലും ഒരു ക്വാളിറ്റിയിൽ ഒരു വീഴ്ച അവർ എന്തൊക്കെയാലും വരുത്തിയിട്ടില്ല എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഒരു സിംഗിൾ എന്താ പറയണ്ടേ സീറ്റാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഗ്രാബറയിൽ ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. 3 വേരിയൻ്റ് ഈ വണ്ടിക്ക് അവൈലബിൾ ആണ്. ഒരു ലോ എൻഡ് വേരിയൻറ്റും ഒരു മിഡിൽ വേരിയൻറ്റും ഒരു ടോപ്പ് എൻഡ് വേരിയൻറ്റും
ഇതാണ് ടോപ്പ് എൻഡ് വേരിയൻറ്റ്. നമ്മുടെ FCXനെ പോലെ തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു ടെയിൽ ലൈറ്റ് നമുക്കിവിടെ കാണാം. പക്ഷേ ഇത് മാരക ലുക്കാണ് കേട്ടോ. ഈ ഒരു ടെയിൽ ലൈറ്റ് എനിക്ക് കാണാൻ ഇഷ്ടപ്പെട്ടു വളരെയധികം. അതുപോലെ തന്നെ ടിൻ ഷോക്ക് അബ്സറാണ്, മോണോ ഷോക്ക് അല്ല. ഇവിടെ ഒരു ഷോക്ക് അബ്സർ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു എക്സോസ്റ്റ് ആ ഒരു മാക്സിമം എന്താ പറയുക സൗണ്ട് ഒരു ഹാർലിയുടെ ലൈക്ക് ആക്കാനായിട്ട് അവർ പരമാവധി ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കേട്ട് നോക്കിയ സമയത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. ഇതൊരു സിംഗിൾ സിലിണ്ടർ ആണെന്നുണ്ടെങ്കിലും നല്ല ബേസും തമ്പും ഉള്ള ഒരു എക്സോസ്റ്റ് നോട്ടാണ് നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുക. അത് എന്തൊക്കെയും എക്സോസ്റ്റ് നോട്ട് അവസാനം ഞാൻ കേൾപ്പിച്ച് നൽകാം. അതുപോലെ തന്നെ ഈ വണ്ടിയുടെ പ്രധാനപ്പെട്ട മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് വണ്ടിയുടെ ആ ഒരു TFT ഡിസ്പ്ലേ ആണ് കേട്ടോ. കളർ TFT ഡിസ്പ്ലേ ആണ്. ഞാനിവിടെ വണ്ടി ഓണാക്കുന്ന സമയത്ത് ആ ഒരു ഹാർലിയുടെ ലോഗോ കാര്യങ്ങളൊക്കെ പോപ്പപ്പ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാം. അതിമനോഹരം. നമ്മൾ പാൻ അമേരിക്കയിലൊക്കെ കണ്ടുപോലുള്ള ടൈപ്പിലുള്ള ഒരു എന്താ ഗ്രാഫിക്സാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്. ഇതിൽ ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നാവിഗേഷൻ 10x നാവിഗേഷൻ ബേസ് വേരിയൻ്റ് തൊട്ടേ സ്റ്റാൻഡേർഡായിട്ട് നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അതേ നമുക്ക് ടൈം കാണിക്കും. RPM മീറ്റർ ഇതേ ഈ ഒരു ഭാഗത്തായിട്ടാണ്. 8000 RPM വരെ റവ് ചെയ്യുന്ന ഒരു ലോങ് സ്ട്രോക്ക് എഞ്ചിനാണ്. അതുപോലെ തന്നെ ഫ്യൂൽ ഗേജ് നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ, സ്പീഡോമീറ്റർ നമുക്കിവിടെ കാണാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ നാവിഗേഷൻ സ്വിച്ചും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. നമുക്കത് കൺട്രോളും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള കണ്ടില്ലേ, ട്രിപ്പ് മീറ്റർ, ടൈം ലൈന്, അതുപോലെ തന്നെ കുറേ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ആവറേജ് സ്പീഡ്, ആവറേജ് ഫ്യൂവൽ, ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ബാക്ക് അടിക്കാം. കൊള്ളാം കേട്ടോ. ഒരു ഹാർലി, ഒരു പക്ക ഹാർലിയുടെ എല്ലാവിധ ഫീച്ചേഴ്സും നമുക്കിവിടെ കാണാം. പിന്നെ അത് എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു കേബിളിൻ്റെ ഈ ഒരു പൊസിഷനിങ് ആണ്. അവർ കുറച്ച് ഒരു ഹൈഡാക്കി ഈ ഒരു കേബിൾ സെറ്റ് ചെയ്ത് വെക്കാനായിരുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പ്രീമിയം ആയേനെ. പക്ഷേ ചിലർക്ക് ഈ ഒരു കേബിൾ ഇങ്ങനെ പോകുന്നത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ ഇങ്ങനെ. പക്ഷേ കുറച്ചും കൂടെ ഹൈഡ് ചെയ്ത് വെച്ചായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയനെന്ന് എനിക്ക് തോന്നി. അല്ലാതെ വേറെ സീനോ കാരണം തന്നെയില്ല. ഒരു സിംഗിൾ ഹാൻഡിൽ ബാറാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മുടെ റൈഡറിലേക്ക് കയ്യിലേക്ക് കൊണ്ട് തരുന്ന തരത്തിലാണ് ഈ ഒരു ഹാൻഡിലിൻ്റെ ആ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. എനിക്ക് ഇവിടെ കാണാം. പ്രത്യേകിച്ച് ഒരു ഹാൻഡിൽ ബാർ റേസറിൻ്റെ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഒരു റെട്രോ ടൈപ്പ് ഗ്ലാസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. കണ്ടില്ലേ, എന്തു പറയാനാന്ന് പറയാം. ഈ ഒരു ഭാഗത്ത് നമ്മുടെ ക്രാഷ് ഗാർഡ് നമുക്ക് കാണാം. നമ്മൾ ആഫ്റ്റർ മാർക്കറ്റായിട്ട് വെക്കുന്ന ടൈപ്പ് ലൈക്ക് ഒരു ക്രാഷ് ഗാർഡ് നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ നമ്മുടെ ഇനിയിപ്പം ഹാർട്ട് ഓഫ് ദ മാറ്റർ നമ്മുടെ എൻജിനിലേക്ക് വരാം. ഹാർലിയുടെ ഒരു കംപ്ലീറ്റ് ടെക്നോളജി വെച്ചിട്ട് ഹീറോ ഡെവലപ്പ് ചെയ്തെടുത്തൊരു എൻജിനാണ് കേട്ടോ ഈ കാണുന്ന ഈ ഒരു 440 എൻജിൻ എന്ന് പറയുന്നത്. അപ്പം പലരും ചോദിക്കാം ഇത് ഒരു ട്രൂ അല്ലെങ്കിൽ ഒരു കംപ്ലീറ്റ് ഹാർലി അല്ലേ എന്നുള്ള കാര്യം. തീർച്ചയായിട്ടും ഹാർലിയുടെ 100% ടെക്നോളജികൾ ഉപയോഗിച്ച് ഹീറോ മേക്ക് ചെയ്തൊരു എൻജിനാണ് നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത്. ഞാൻ വണ്ടി നോക്കിയെടുത്തോളം നേരം വണ്ടി ഓടിച്ച് നോക്കാതെ സൗണ്ടും കാര്യങ്ങളൊക്കെ കേട്ടിടത്തോളം സമയം എനിക്ക് ഒരു ക്വാളിറ്റിയിൽ ഒരു വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ ഒരു എന്താ പറയണ്ട ഒരു ലോസൊന്നും എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. ഒരു ട്രൂ ഹാർലി ഇരിക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓവറോൾ ലുക്ക് എടുത്ത് നോക്കാനാണെന്നുണ്ടെങ്കിൽ ഒരു റെട്രോ റോഡ്സ്റ്ററിൻ്റെ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാം. അപ്പോൾ എൻജിൻ ഒരു 440 cc എയർ കൂൾഡ് 2 വാൽവ് എൻജിനാണ് കേട്ടോ. ഓയിൽ കൂൾഡ് എൻജിനാണ്. അപ്പം ഇതിൻ്റെ പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത് 27 bhpയും 38 Nm ടോർക്കുമാണ്. അപ്പോൾ ട്രയംഫുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് അത്ര മാരകമായിട്ടുള്ള ടോർക്കിൽ വ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ല. പക്ഷേ അതൊരു ഹൈ റവിങ് എഞ്ചിനും ഇതൊരു ലോങ് സ്ട്രോക്ക് എഞ്ചിനുമാണ്. അതിൻ്റെ ആയിട്ടുള്ള വ്യത്യാസം നമുക്ക് ഈ ഒരു ടോർക്കിൻ്റെ ഡെലിവറിങ്ങിൽ നമുക്ക് കാണാൻ സാധിക്കും. കാര്യം ഒരു 4000 RPM അങ്ങാണ്ടാണ് ഈ ഒരു വണ്ടിയുടെ എൻജിൻ ഫുള്ള് ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം അത് ആ ഒരു ഇനീഷ്യൽ ആക്സലറേഷനിലും ആദ്യത്തെ 3-4 ഗിയറിലൊക്കെ നമുക്ക് നന്നായിട്ട് എടുത്തറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ സത്യത്തിൽ നല്ല എക്സൈറ്റഡ് ആണ് ഈ വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിക്കാനായിട്ട്. കാര്യം ടെസ്റ്റ് ഡ്രൈവ് അവൈലബിൾ ആകുമ്പോഴത്തേക്ക് നമുക്ക് എന്തൊക്കെയാലും വണ്ടി ഓടിക്കാം. അപ്പോൾ ഈ ഒരു ബെൻഡ് പൈപ്പിൻ്റെ ഈ ഒരു ഡിസൈനും ഈ ഒരു കളറൊക്കെ ഒന്ന് കുറച്ചുകൂടെ പ്രീമിയം ആക്കിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് തോന്നി. പക്ഷേ പ്രൈസ് വെച്ച് നോക്കുന്ന സമയത്ത് ഇത് ജസ്റ്റിഫൈ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ എന്തുവാണേലും ഇതൊരു ഹാർലിയാണ്. പ്രീമിയം ബൈക്കായിട്ട് തന്നെ നമുക്ക് കണക്കാക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് എക്സോസ്റ്റ് നോട്ട് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
നല്ല ബേസുള്ള സൗണ്ടാണ് കേട്ടോ. ആ ഒരു എൻജിൻ റിഫൈൻമെൻ്റ് ആണെന്നുണ്ടെങ്കിലും അടിപൊളിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട കേട്ടോ വണ്ടി. ഇവിടെ ഒരു റൈഡിങ് പൊസിഷൻ ഞാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. നമുക്ക് ഇതിലേക്ക് പ്രത്യേകിച്ച് ആറ്റിൽ റേസർ ചെയ്യേണ്ട വരുന്നുണ്ടെങ്കിൽ എന്താ പറയണ്ട, ഒരു ഹൈറ്റ് വ്യത്യാസം കുറവായിട്ടൊന്നും തോന്നില്ല. ഒരു ലോ ഹൈറ്റ് വരുന്ന ആൾക്കാർക്ക് അത്യാവശ്യം മാനേജ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സീറ്റ് ഹൈറ്റ് കാര്യങ്ങളൊക്കെയാണ് ഈ വണ്ടിയുടെ ഭാഗത്ത് വരുന്നത്. അതുപോലെ തന്നെ അത് റിലാക്സ് ആയിട്ട് സെൻറ്റർ സ്പെക്ക് ആയിട്ടുള്ള ഒരു ഫുഡ് ബാക്ക് നമുക്ക് കാണാൻ സാധിക്കും ഡ്രൈവറിൻ്റെ ഭാഗത്ത്. അപ്പോൾ അത്യാവശ്യം വെയിറ്റിംഗ് കാര്യങ്ങളൊക്കെ ഒരു ഹെവി ഹാർലി, ഒരു നോർമൽ ഹാർലി പോലെ തന്നെ വെയിറ്റിംഗ് കാര്യങ്ങളൊക്കെ വരുന്നൊരു വണ്ടിയാണ്. ബട്ട് നമുക്കതൊരു ഫീൽ ചെയ്യുമെന്ന് വെച്ചാൽ അത്ര വലുതായിട്ടുള്ള രീതിയിൽ നമുക്ക് ഫീൽ ചെയ്തില്ല. സീറ്റ് ഹൈറ്റ് കുറച്ചും എന്താ പറയുക ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്നത് കൊണ്ട്. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഒരു റൈഡിങ് പൊസിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഈ വണ്ടിയുടെ ഒരു വാക്ക് അറൗണ്ട് വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ബുക്കിങ്ങുമായിട്ട് സംബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാനാണെന്നുണ്ടെങ്കിൽ അടുത്തുള്ള ഹീറോയുടെ ഷോറൂമിലോ അല്ലെന്നുണ്ടെങ്കിൽ ഹാർലിയിൽ വന്ന് തന്നെ ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ഇത് നമ്മുടെ കേരളത്തിലുള്ള ഏക ഷോറൂമായിട്ടുള്ള നമ്മുടെ എറണാകുളം കൊച്ചിയിലുള്ള നമ്മുടെ ഹാർലി ഡേവിഡ്സണിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതൊരു വാല്യൂ ഫോർ മണി തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം നൈസാണ് വണ്ടി, കണ്ടിടത്തോളം ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. ഇനിയിപ്പം റിയൽ വേൾഡ് കണ്ടീഷനിലൊക്കെ എങ്ങനെ ഉണ്ടാകും എന്നുള്ള കാര്യം നമുക്കൊരു റൈഡ് റിവ്യൂ കിട്ടിയതിന് ശേഷം നമുക്ക് സംസാരിക്കാം. അപ്പോൾ എന്തെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലാണോ? ബൈ.